ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മിന്നസ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമക്ക് കഫക്കെട്ടിന് ജലദോഷത്തിനൊക്കെ പറ്റിയൊരു മരുന്നായിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഞാനിതിന് വേണ്ടിയിട്ട് തുളസിയില എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, 4 ഗ്രാമ്പു, 3 ഏലക്ക, പിന്നെ കുറച്ച് കഞ്ഞിക്കൂർക്കയുടെ ഇല, പിന്നെ 2 ശർക്കര, കുറച്ച് പനങ്കൽക്കണ്ടം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഇഞ്ചി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഇഞ്ചി നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ മരുന്നുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് തന്നെ അരിച്ചെടുത്താൽ മതി. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ചുമയും കഫക്കെട്ടും ഉണ്ടാവുന്ന ടൈമിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ നമുക്ക് തുളസിയില കൂടി ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. എൻ്റെ മോൾക്ക് ഇപ്പം നല്ല ചുമയും കഫക്കെട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മരുന്നുണ്ടാക്കാമെന്ന് വെച്ചതാണ്. അപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാണ്. നമുക്ക് തുളസിയില കൂടി അരിച്ചത് കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് കഞ്ഞിക്കൂർക്കയുടെ ഇല കൂടി ഒന്ന് അടിച്ചെടുക്കണം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കഞ്ഞിക്കൂർക്ക എന്നാണ് പറയൽ. എല്ലായിടത്തും എങ്ങനെയൊന്നും എനിക്കറിയില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. ആ മിക്സിലേക്ക് തന്നെ ഇതൊഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുക. നമുക്കിതിലേക്ക് പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 2 ശർക്കര, 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഗ്രാമ്പും ഏലക്ക കൂടി ഞാനൊന്ന് ചതച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരിക്കലും ഫുൾ ഫ്ലെയിമിലിട്ട് വെക്കരുത്. പിന്നെ ചെറിയ സിമ്മിലിട്ട് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫുള്ള് ഫ്ലെയിമിലിട്ട് വെച്ചാൽ ഇത് തിളച്ച് പോവും. നമ്മുടെ മരുന്ന് പകുതി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ഇത് ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് തേൻ ഒഴിച്ചു കൊടുക്കണം. ഇനി 1 നാരങ്ങയുടെ പകുതി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.